നമസ്കാരം. ആഹാരത്തിൻ്റെ ഒരു പുതിയ ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസത്തിലാണുള്ളത്. നമ്മളിന്ന് മണാലിയിലാണ്. നമ്മളിന്ന് വളരെ ദുർഘടം പിടിച്ച പല വഴികളിലൂടെ പോയിട്ടുണ്ട് നമ്മൾ സർച്ചൂരിൽ എത്തിച്ചേരാം. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഇത്. എന്നോട് ക്ഷമിക്കണം. അപ്പം വീഡിയോ മറക്കാതെ മുഴുവൻ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. മോർണിംഗ് തന്നെ നമ്മൾ നേരത്തെ എണീറ്റ് നമ്മൾ വേഗം പ്രിപ്പയർ ആയി, ഭക്ഷണമൊക്കെ കഴിച്ച് റെഡി ആയിട്ട് നമ്മൾ വേഗം താഴെ പോയി നിന്നു. കാരണം വണ്ടി വരുമല്ലോ. വണ്ടി ഇതാണ്, ഇതാണ് വണ്ടി. നമ്മൾ പോകാനല്ലേ ലഡാക്കിലേക്ക്? കാരണം എന്താ വെച്ചാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബൈക്ക് റൈഡ് ആയിരുന്നു പ്ലാൻ ആയിരുന്നു. അപ്പോൾ ബൈക്ക് റൈഡ് പ്രശ്നം ഇല്ല, ചെറിയൊരു കാരണം ഹിമാചലിലെ ഈ ബോർഡർ ഡിസ്പ്യൂട്ട് കാരണം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ നമ്മൾ അവിടെ നിന്ന് മാൾ റോഡിൽ നിന്ന് വന്ന് ജസ്റ്റ് കുറച്ച് റെസ്റ്റ് എടുത്തു. രാത്രി ഇവിടെ കുറച്ചൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഓറിയൻറ്റേഷൻ എന്ന് പറയും, നാളെ ഇപ്പോൾ റൈഡ് പോകേണ്ടത് എങ്ങനെയാ, എന്തൊക്കെയാ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. ഒരു ഓറിയൻറ്റേഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചെറിയൊരു ഡി ജെ പാർട്ടി പോലെ നടത്തിയിരുന്നു, പക്ഷേ നമ്മളതിനൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. പിന്നെ നമുക്ക് ഫുഡ് താല്പര്യമാണല്ലോ. അപ്പോൾ രാത്രി നമ്മൾ ഡിന്നറായിട്ട് നമ്മളെന്താ ചോറും പരിപ്പ് കറിയും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കഴിച്ച്. പരിപ്പ് കറി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, പനീറുണ്ടായിരുന്നു, പപ്പടം, പായസം, സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അല്ല, അത് കഴിഞ്ഞ് നമ്മൾ കിടന്നു തുടങ്ങി. ഇനി ഒരാളെ ചോദിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റ് ആയിട്ട് സെർവ് ചെയ്യാം, അതുകൊണ്ട് ഞാൻ ബ്രെഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത് കഴിച്ചു ഇപ്പം വണ്ടി കയറുക. വി ആർ ഗോയിങ് ടു സർച്ചു. വി ആർ ഗോയിങ് ടു സർച്ചു ത്രൂ കില്ലോങ് അട്ടൽ ടണൽ, കില്ലോങ് ജിസ്പ. ഇനി രണ്ട് ദിവസം നമ്മൾ ഈ ഒരു ട്രാവലറിലാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ ടീമിലെ എല്ലാവരും ഇല്ല, രണ്ട് പേര് വെച്ച്. രണ്ട് പേരെന്ന് പറഞ്ഞാൽ അവരവരുടെ നാട്ടിൽ നിന്ന് രണ്ട് ബൈക്കിലാണ് വന്നിരുന്നത്. അപ്പോൾ ആ ബൈക്ക് മാത്രം നമ്മുടെ വണ്ടീൻ്റെ മുന്നേ പോകും. നമുക്ക് ഓൺ ദ വേ ഒരു മെക്കാനിക്കിനെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മണാലി ടൗണിലേക്ക് പോയിട്ട് പുള്ളിനെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. മണാലി ടൗൺ കഴിഞ്ഞാൽ പിന്നെ കുന്നും മലയും കയറിയിട്ട് വേണം നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ. ഭേദപ്പെട്ട റോഡുകളും ഇൻഫ്രാസ്ട്രക്ചറുകളും ഒക്കെയാണ്. ക്ലൈമറ്റ് വൈസ് നോക്കുമ്പോൾ ഒരുപാട് ചൂടില്ല, എങ്കിലും നല്ലൊരു ചൂടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു നോർമൽ ഹിമാചലിൽ അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാലേക്കാളും വ്യത്യസ്തമാണ്. കാരണം ഇവിടെ ഇപ്പോൾ സമ്മർ കം മൺസൂൺ ആണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, നമ്മൾ ഈ ബൈക്കിൻ്റെ ഇഷ്യൂ ആണ്. ബൈക്ക് നമുക്ക് കിട്ടാത്തതിൻ്റെ കാരണം ഹിമാചൽ പ്രദേശിലെയും അതുപോലെ ലഡാക്കിലെയും ബൈക്ക് റൈഡേഴ്സ് തമ്മിലൊരു ഇഷ്യൂ കാരണമാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ടീമിൻ്റെ കൂടെ നിങ്ങളൊരു പാക്കേജായി പോകുമ്പോൾ നിങ്ങൾ ആദ്യം ഇത് അന്വേഷിക്കണം, ഇപ്പോഴും ആ കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടോ. കാരണം നിങ്ങൾ അതിനും കൂട്ടിയിട്ടാണ് പൈസ കൊടുക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം നഷ്ടം തന്നെയാണ് ശരിക്കും. നമ്മൾ അട്ടൽ ടണലിൻ്റെ അവിടെ നിർത്തിക്കുക, വെറുതെ നിർത്തിയല്ല, ചെറിയ കുഴപ്പമുണ്ട്. ചില നമ്മുടെ വണ്ടിയിൽ കുറച്ച് ഡീസൽ ഉണ്ടായിരുന്നു ബുള്ളറ്റിന് അടിക്കാൻ വേണ്ടി, അപ്പോൾ അത് ഇവിടെ കടത്തി വിടൂല. അപ്പം ഡ്രൈവറിൻ്റെ ഒരാളെ വിളിച്ച് വെച്ചിട്ട് അയാൾ വന്ന് ഈ പെട്രോൾ കൊണ്ടുപോകണം. എൻ്റെ ഫോൺ എൻ്റെ അടുത്താണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ വൈസ് വെച്ചാൽ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്, നല്ല മഞ്ഞുമലയൊക്കെ കാണുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റോത്താങ് പാസ്സിലൂടെ പോയത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇപ്രാവശ്യം ഇതുകൂടെ പോകുന്നത്. ടെമ്പോ ട്രാവലർ പോകുന്നത് ഭയങ്കര ചടപ്പട്ടോ, നമ്മൾ ബുള്ളറ്റിൻ്റെ മുകളിൽ പോകുന്ന ആ ഒരു ഫീലൊന്നും ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും വന്നത്. ബട്ട് ചേഞ്ച്, ഇനി നമ്മൾ മിക്കവാറും ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ കില്ലോങ്ങിലോ ഒക്കെ കയറി സ്റ്റോപ്പ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് പെർമിഷനെ കിട്ടി നമ്മൾ അടൽ ടണലിലേക്ക് പോവാണ്. അടൽ ബിഹാരി വാജ്പേയിൻ്റെ പേരിൽ 2020 നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതാണ് ഈ ഒരു ടണൽ. മണാലിന് കില്ലോങ്ങുമായിട്ട് കണക്ട് ചെയ്യാൻ ഉണ്ടാക്കിയിട്ടുള്ള ടണലാണിത്. ഏകദേശം 9.something km ഈ ഒരു ടണലിൻ്റെ നീളം. നമുക്കൊരു ടൂറിസ്റ്റ് നിലയിൽ ടണൽ വലിയൊരു സംഭവമല്ല, കാരണം ഇതൊരു സ്ട്രക്ചർ മാത്രമാണ്. പക്ഷേ മണാലിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കില്ലോങ്ങുകാർക്ക് ഇത് വളരെ വലിയൊരു അനുഗ്രഹമാണ്. ആദ്യകാലങ്ങളിൽ എന്താ വെച്ചാൽ, ഇവർ റോത്താങ് പാസ് വഴി വേണം നമുക്ക് മണാലി എത്തിപ്പെടാൻ. അതും 5-6 മണിക്കൂർ വേണം റോഡിൽ, ഒരു കുഴപ്പമില്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവാം, മഞ്ഞുമലകളിടി, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. ഇന്ന് വെറും 35-40 km മാത്രം യാത്ര ചെയ്ത് അവർക്ക് മണാലി എത്തിപ്പെടാൻ പറ്റും. മുന്നത്തെ കാലത്താണെങ്കിൽ ഏകദേശം 100 ചില്ലാന് കിലോമീറ്റർ യാത്രയാണ്. അതായത് 5-6 മണിക്കൂർ എടുത്തിരുന്ന സമയം ഇന്ന് വെറും 1-1.5 മണിക്കൂർ കൊണ്ട് അവർക്ക് എത്തിപ്പെടാൻ പറ്റും. ഇതാണ് ആ കാണുന്ന സ്ഥലമാണ് നമ്മൾ വന്ന സ്ഥലം. ബട്ട് ഇന്നലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതാണ് തോണ്ട് റോത്താങ് പാസിൻ്റെ ലരം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ക്രോസ് ചെയ്ത് ഈ ഒരു റോഡിൽ കൂടെ തന്നെ പണ്ട് നമ്മൾ ഇവിടേക്ക് പോയിരുന്നു, കില്ലോങ്ങിലേക്ക് പോയിരുന്നത്. അന്ന് ഇത്ര സെറ്റപ്പ് ഒന്നും അല്ല റോഡ്, റോഡിന് ഇത്ര ലുക്ക് ആൻഡ് ഫീൽ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആകെ ചേഞ്ചായി. ആ ശരിയാ ശരിയാ. അത് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു കൂരപ്പര മാത്രമേ ഉണ്ട് ആ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അതിനത് ടണലാണെന്നു. അതൊരു 10 കിലോമീറ്റർ ആ ഒരു മലേനെ ക്രോസ് ചെയ്ത് പോയിക്കാണ്ട് അപ്പുറത്ത് നമ്മൾ മണാലിക്കുള്ള ഷോർട്ടസ്റ്റ് പാത്താന്നൊക്കെ കണ്ടാൽ പറയില്ല. അതോ ടണലാണ്, അതൊരു ഒരു വീടുമായിട്ട് കണ്ടു കഴിഞ്ഞാൽ. വൗ, ബട്ട് ഇറ്റ്സ് എൻ എക്സ്പീരിയൻസ്, സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമ്മൾ കില്ലോങ് ആണ് അടുത്ത നെക്സ്റ്റ് സ്റ്റോപ്പ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് വലിയൊരു മലയുണ്ട്, പേര് ലേഡി ഓഫ് കില്ലോങ് എന്നൊക്കെ ആണ് അതിൻ്റെ പേര്. ഇവിടെ നിന്ന് മണാലിക്ക് 33 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം 60 കിലോമീറ്ററിന് മുകളിൽ നമ്മൾ റോത്താങ് മാത്രം ക്രോസ് ചെയ്തിട്ടുണ്ട്. എത്ര ഷോർട്ടാക്കിയെന്ന് അറിയുമ്പോൾ, പക്ഷെ ഒരു ഷോർട്ടാക്കിയൊക്കെ രസമാണ്. പക്ഷെ എൻ്റെ ഫണ്ട് അങ്ങ് പോയി കിട്ടി നമ്മുടെ ഈ റൈഡിൻ്റെയും. പക്ഷെ റോത്താങ് പാസ് ഇപ്പോൾ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. അതിൻ്റെ മുകൾക്ക് ടൂറിസ്റ്റുകൾക്ക് പോവാ വിത്ത് കാറുള്ളി, ബൈക്ക് അനുവദിക്കില്ല. അത് കഴിഞ്ഞാൽ പിന്നെ താഴത്തേക്ക് പോരുക, അതിൽക്കൂടെ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ എവിടെയും കൊടുക്കുക, പറ്റുമെങ്കിൽ കാണുക. കാരണം അത് എൻ്റെ വന്ന് വൺ ഓഫ് ദി ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഈ റൈഡിലെ. ഈ റൈഡല്ല, ഇനിമ്പത്തെ റൈഡല്ലേ. കില്ലോങ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. വെള്ളം കുടിച്ചാൽ നമുക്ക് തലവേദന അല്ലെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സീസു എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാളിൻ്റെ അടുത്ത് കൂടെ പോകുന്നത്, ട്രാവലറിൻ്റെ ഈ ഭാഗത്തിരിക്കണമെന്ന് നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുകൂടെ യാത്ര ചെയ്തപ്പം അതൊക്കെ ഫ്രോസൺ ആയി കിടക്കായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതൊരു വാട്ടർഫാളാണ്, അത് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് അർത്ഥം. ഇതാണ് ബൈക്കിന് പോകാത്തിൻ്റെ കുഴപ്പങ്ങൾ. ആ ജേണി ആസ്വദിക്കാൻ പറ്റില്ല. മൂപ്പരിപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താ അറിയോ, ഇവിടെ ഒരു പാലുണ്ടായിരുന്നു. ഇപ്പോഴത്തൊരു വെള്ളപ്പൊക്കത്തിൽ ആ പാലങ്ങ് ഒലിച്ചുകൊണ്ട് പോയിന്നാണ്. ഇവിടെ ഇത് സർവ്വസാധാരണമാണ്, ഇതുപോലെ പാലങ്ങൾ ഒലിച്ചു പോകുന്നതും ലാൻഡ് സ്ലൈഡൊക്കെ. ഹിമാലയത്തിലൂടെ റോഡിലൂടെ പോകുമ്പോഴുള്ള ചാലഞ്ചിങ്ങിൽ ഏറ്റവും പ്രധാനം ഇത് തന്നെയാണ്. ഏയ്, നമ്മൾ കില്ലോങ് എത്താനായി, ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇത് ലാസ്റ്റ് പെട്രോൾ പമ്പ് സ്റ്റേഷൻ ആയിരിക്കും. കാരണം ഇവിടെ നിന്നൊരു 300-350 കിലോമീറ്റർ പെട്രോൾ പമ്പ് ഇല്ല എന്നാണ് പറയുന്നത്. കുറച്ചുകൂടി പോയാൽ കില്ലോങ് എത്തി. ഏതായാലും നമുക്ക് സങ്കടം വരുന്ന ഇതൊന്നുമല്ല, റൈഡ് ചെയ്യാൻ പറ്റാതെ. രണ്ട് പെമ്പിള്ളേർ, രണ്ട് ഫോറിനേഴ്സാണ് റൈഡിങ്ങിലാണ്. രണ്ടായിരത്തി 2019 യാത്രയിൽ നമ്മൾ ഈ വഴി വന്നപ്പോൾ അവസാനമായി എത്തിച്ചേർന്ന് ശരിക്കും വന്ന കില്ലോങ് ആൻഡ് ജിസ്പിയിലാണ്. അതിനുശേഷം നമുക്കിത് കൂടെ മുന്നോട്ട് പോകാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോകേണ്ടത്. അന്ന് മഞ്ഞും മഞ്ഞിടിച്ചില്ലേ എന്ന പ്രശ്നം, ഇന്ന് ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് പോയി. ഈ റോഡിലൊന്നും മഞ്ഞില്ല ഈ ടൈമിൽ, ഇപ്പോൾ സമ്മറാണ്. പക്ഷേ മഴവെള്ളത്തിൻ്റെയും അല്ലെങ്കിൽ മഞ്ഞുരുകിൻ്റെ വെള്ളം കാരണം ലാൻഡ് സ്ലൈഡും പല റോഡുകളില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ എത്തിച്ചേരാൻ പറ്റിയാൽ മതി എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഇതാണ് ജിസ്പ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ജിസ്പ കഴിഞ്ഞ് നമ്മൾ ദർച്ചയിലേക്ക് പോവാണ്. ഇന്ന് റോഡൊക്കെ സൂപ്പർ ഫിനിഷ്ഡാണ്. ഇവിടെ ഒരു പാലം തന്നെ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, അതായത് 2019 ദർച്ചയിലെത്തുമ്പോൾ ഇവിടെ ഒരു പാലം പോലും ഇല്ല. ഇന്നിപ്പോൾ രാജ്നാഥ് സിംഗ് ആണ് ഈ ഒരു പാലം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വരുമ്പോഴാണ് ആദ്യമായിട്ട് മഞ്ഞ് വീഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ പഴയ വീഡിയോ ഉണ്ട്, കാണാൻ മറക്കണ്ട, ലിങ്ക് നമ്മൾ കൊടുക്കാം. ലഞ്ച് കരാം, ലഞ്ച് ലഞ്ച് ഉള്ളിലാണ്. പുറത്തിരിക്കല്ലേ, ഉള്ളിരിക്കണോ? എന്ത് പറ്റാന? ഹലോ, ഡാബയിൽ നമ്മൾ മട്ടൻ ചാവൽ, രാജ്മ ചാവൽ, മാഗി ഇതൊക്കെ ഉണ്ട്. ഞാൻ മാഗി ഓർഡർ ചെയ്തു. ഇത്തരം യാത്രകൾ പോയവർക്കറിയാം, ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണമാണ് മാഗി. മാഗി കഴിഞ്ഞാൽ പിന്നെ ബ്രെഡ് ഓംപ്ലേറ്റ്, ചായ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഒരു 10 ദിവസം സർവൈവ് ചെയ്യാൻ പോകുന്നത്. ഫുഡ് കഴിച്ചു. ദർച്ച എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മളിനി പോകുന്നത് സർച്ചു ആണ്. അപ്പോൾ സർച്ചു പോകുന്ന വഴിക്ക് നമ്മളൊരു ഒരു പാസ് കൂടി കവർ ചെയ്യണം. അതിൻ്റെ പേരെന്താ, ബാരാ ലച്ച പാസ് എന്നതിൻ്റെ പേര്. പിന്നെ ഫുഡ് കഴിച്ചു വെച്ചാൽ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. വിശന്നിട്ടാണോ എന്നറിയില്ല. മാഗിയാണ് ഞാൻ കഴിച്ചത്, പിന്നെ ബ്രെഡ് ഓംപ്ലേറ്റും. ബ്രെഡ് ഓംപ്ലേറ്റിന് ഏകദേശം എത്ര പറയാം, എല്ലാതും നല്ല വില ഉണ്ട്, അതാ രസം. ഇവിടെ വില കൂടുതലാണ്, 80 രൂപയാണ് ഒരു മാഗിക്ക്. ഒരു കാര്യം വെച്ചാൽ ഇവിടെ ഫാക്ടറികളൊന്നും ഇല്ല, എല്ലാം ലോഡ് ചെയ്ത് കിടക്കുമ്പോൾ ഇവിടെ റോ മെറ്റീരിയൽസിൻ്റെ വില കൂടുതലാണെന്നാണ് പറഞ്ഞത്. പിന്നെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഒരുപാട് ലോറിക്കാർ ശ്രദ്ധിച്ചാൽ, ഇവിടെ ലോറിക്കാരൊക്കെ ഇവിടെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം വയറിനൊന്നും കേട്ടിട്ടുണ്ടാവില്ല വിചാരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഏകദേശം 11,000 ചില്ലാനം അടിയിൽ നിന്ന് നമ്മൾ 15,000 അടിയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഹിമാലയത്തിലെ വിൻ്റർ സീസൺ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല സ്ഥലത്തും മഞ്ഞ് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം കാരണം പല റോഡുകളൊന്നുമില്ല, പല പാലങ്ങളൊന്നുമില്ല. പാലത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ മരത്തും വെച്ചിട്ടുള്ള ഒരുത്തരം പാലം ഉണ്ടാക്കിയാണ്. അതിൻ്റെ മുകളിൽ കൂടെയാണ് ഈ ലോഡഡ് ആയിട്ടില്ല ഈ ഒരു ലോറിയൊക്കെ പോകുന്ന നോക്കണം. റോഡും പല സ്ഥലത്തില്ല, അതുകൊണ്ട് തന്നെ റോഡിൻ്റെ നടുവിലൊക്കെയാണ് പല ലോറികൾ സ്റ്റക്കായി നിൽക്കുക. എടാ, നമ്മൾ അതിൻ്റെ പിന്നിൽ കുറേ നേരം നമുക്ക് ബ്ലോക്കായി സ്റ്റക്കായി നിൽക്കേണ്ടി വരികയാണ്. അപ്പാര വെയിലാണ്, കംപ്ലീറ്റ് റോഡും ബ്ലോക്കായി, ഒരു ലോറി ഇവിടെ സ്റ്റക്കായതാണ് പറ്റിയത്. ഓരോ ചാലഞ്ചസും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്ത് റോഡ് ഏതാ തോട ഏതാന്ന് മനസ്സിലാവില്ല. അടുത്ത ട്രാഫിക് ജാം വൺ വേ ആണ്. അഹങ്കാരം കൂട്ടി ആളുകൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നെസ് ഉണ്ടാവുന്നുണ്ട് നമുക്ക്. എനിക്ക് ചെറുതായിട്ട് ഫീലാവുണ്ട്, ഡിസിനെസ് അല്ല. ഒരു 10-20 മിനിറ്റ് കൊണ്ട് ആ പ്രോബ്ലം സോൾവ് ആയി. ഇനി അടുത്തത് എന്താണാവോ? ഇതാണ് ബാരലച്ച പാസ് എന്ന് പറഞ്ഞത്. ഏകദേശം ഒരു എന്താ പറയാ, മഞ്ഞ് മരങ്ങൾക്കിടയിലെ ആ ഉയരത്തൊക്കെ നമ്മൾ എത്തിയിട്ട് ബാരലച്ച പാസ്നോട് എഴുതി വെച്ചിട്ട്. അപ്പോൾ ഞാനും ജാക്കറ്റ് എടുത്തിട്ടു, കാരണം നല്ല വിൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇനി അടുത്തത് സർച്ചു തന്നെ, സർച്ചു തന്നെ നിർത്തുള്ളൂ. ഇപ്പം ഏകദേശം 4 മണിയായി, നമ്മൾ 10 മണിക്ക് തുടങ്ങിയാണ് റൈഡ്. 4 മണിയായിട്ടുണ്ട്. ഇനി ഒരുപാട് ദൂരമൊന്നുമില്ല നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷനായ സർച്ചൂരിൽ എത്തിച്ചേരാൻ. എന്നാൽ ഈ സമയം കൊണ്ട് നമ്മളെ വണ്ടിയിൽ പലർക്കും ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഓൾറെഡി ഹെവി ആയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. എനിക്ക് ആകെ വന്നിട്ടെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സ്ഥലത്ത് നിർത്തിയപ്പം ഹൈ ആൾട്ടിറ്റ്യൂഡാണ് നോക്കാതെ ഞാൻ പുറത്തിറങ്ങി കുറച്ച് നേരം ഓടിയ നടന്നൊക്കെ ചെയ്തു. ഇതിനൊക്കെ തലവേദന ചെറുതായിട്ട് വരുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ മെഡിസിൻസ് ഉപയോഗിച്ചിട്ടുണ്ട്, പുറത്ത് നമ്മൾ നന്നായിട്ട് വെള്ളവും കുടിക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് മലകൾക്കടിയിലൊരു സ്ഥലം, എന്താ കുറേ ടെൻറ്റുകൾ. ഇതാണ് സർച്ചു, ജോലിക്കാരൊക്കെ താമസിക്കുന്ന ടെൻറ്റാണ്. പിന്നെ ആ കാണുന്ന ബ്ലാക്ക് ഉണ്ടല്ലോ, കിച്ചണ സംശയമുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി നമ്മുടെ ക്യാബ് നിർത്തിയുടെ ബാക്കിലുള്ളത് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് പറയാൻ പറ്റില്ല, നേരെ ആകുമ്പോൾ വിളിക്കും പോവുക തിന്ന. ഞാനും സെറ്റിൽ ഡൗൺ ആവാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്. കുറച്ചൊരു തലയിലിടുന്ന സാധനം ഉണ്ട് ഇവിടെ, ഇങ്ങനെ അതൊന്ന് ഒപ്പിക്കണം. കാരണം എന്നോട് ഫുള്ള് ഇത് ഇടാനാണ് പറഞ്ഞത്, ഫുൾ ടൈം, അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞത്. അതുപോലെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതേ ഓക്കെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ പൊടി കൂട്ടിക്കട്ടേ. അത് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ഇന്നത്തെ സെറ്റിൽ ഡൗൺ ആവും. പിന്നെ നാളെ നമ്മൾ ഇവിടുന്ന് റൈഡ് ചേ റൈഡ് എന്ന് പറയാൻ പറ്റില്ല, ഈ ടെമ്പോ ട്രാവലിൽ നമ്മൾ പോവാണ് വീണ്ടും. സ്റ്റില്ലേ ഞാൻ കുറേ ഭാഗങ്ങൾ, ഇന്ന് കുറേ സ്ഥലങ്ങളിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയെന്ന് വെച്ചാൽ നമുക്ക് ബൈക്ക് റൈഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ബൈക്ക് റൈഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. കാരണം ഞാൻ അത്രക്കും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ബൈക്ക് റൈഡ് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ. ഓ വണ്ടിയിൽ വന്ന് ഇറങ്ങിയ പാടനെ ഞാനിതിൻ്റെ ചുറ്റുഭാഗത്തുനിന്ന് കണ്ട് എങ്ങനെ ഉണ്ട് സംഭവം എന്നൊക്കെ നോക്കി മനസ്സിലാക്കുകയാണ്. കുറച്ചു നേരം നടന്നപ്പോഴേക്കും എനിക്ക് തലവേദന ശക്തിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ വണ്ടിയിൽ പല ആളുകളും ഓൾറെഡി ടെൻറ്റിൽ പോയിട്ട് പുറത്തിറങ്ങിയില്ല, അത്രയും നല്ല തലവേദനയാണ് അവർക്കെന്ന് പറഞ്ഞത്. പലരും ഛർദ്ദിക്കുന്നത്, ചിലർക്ക് പനിയുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ ഹെവി വിൻഡാണ്, തണുപ്പിനെക്കാട്ടിലും കൂടുതൽ നല്ല കാറ്റ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം. നമ്മൾ ഈ റൂം ഇതുവരെ കണ്ടിട്ടില്ല, വൈഫ് ഓൾറെഡി റൂമിലുണ്ട്, പോയി നോക്കട്ടെ. ഇരുട്ടത്ത് വല്ലതും കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇതൊക്കെയാണ് നമ്മുടെ ടെന്റ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാ കിടത്തുറക്കം. ഇവിടെ മൂത്രപ്പര കക്കൂസ് കണ്ടോ, വാവ് ഭയങ്കര റെഡ് കളറാണ്. ചേലേ
അപ്പറഞ്ഞ കാര്യം കേട്ടോ, ഈ ഒരു ചലയില്ല. കാരണം വെച്ചാൽ ഹെഡേക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ കുറച്ച് മുന്നിൽ കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഗർത്തടത്ത് എന്താണെന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അതിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹെഡേക്കാണ്, നല്ല ടയേർഡുണ്ട്. ഒന്നാമത് ഈ ടെമ്പോ ട്രാവലർ എനിക്ക് പറ്റിയൊരു പരിപാടിയല്ല. എനിക്കൊന്നുകൂടി ബൈക്കിൻ്റെ മുകളിൽ യാത്ര ചെയ്തപ്പോൾ ഇതുപോലത്തെ അസുഖങ്ങൾ വരില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. പറയാൻ പറ്റില്ലട്ടോ, നമ്മളിതിൻ്റെ അടുത്ത് തന്നെ രണ്ട് മൂന്ന് ബൈക്കിൽ വന്ന ആൾക്കാരെ റോട്ടിൽ കിടക്കണ കണ്ടു. തലവേദന എടുത്തിട്ടല്ല, തല ചുറ്റിയിട്ട്, ഓക്സിജൻ്റെ കമ്മിയാർ. അപ്പോൾ അവരൊക്കെ ഈ ടെൻറ്റിലേക്ക് മാറണം നമ്മൾ കണ്ടു. ആ ഇതാണ് ആ ഗർത്തം ഞാൻ പറഞ്ഞത്. ഇതൊരു പുഴയാട്ടോ സംഭവം, സൂപ്പർ ഡീപ്പായിട്ടുള്ള ഒരു പുഴ, രണ്ട് ഭാഗത്തും കട്ട് ചെയ്തെടുത്ത പോലെ ഉണ്ട് സംഭവം. കുറച്ചു നേരം അവിടെ നിന്നപ്പോഴേക്കും എനിക്ക് തലവേദന സഹിക്കാൻ പറ്റില്ല, തല പൊട്ടിപ്പോകുന്നൊരു സംശയം. തണുപ്പും തുടങ്ങി, നല്ല കാറ്റ്. ഇനി ഇവിടെ നിൽക്കണില്ല, വേഗം റൂമിലേക്ക് പോട്ടെ, ഇല്ലെങ്കിൽ നാളത്തെ ട്രിപ്പ് കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആഹരം.